രാജ്യത്ത് കോവിഡിന്റെ മൂന്നാം തരംഗം സ്ഥിരീകരിച്ചതോടെ ജാഗ്രത കടുപ്പിക്കുന്നു. നഗരങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന 75% കോവിഡ് കേസുകളും ഒമിക്രോൺ ആണ്. പുതിയതായി 37,379 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. രാജ്യത്തെ 4 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണ് ഇന്നത്തേത്. ഒമിക്രോൺ ബാധിതരുടെ എണ്ണം 1,892 ആയി. പഞ്ചാബിൽ രാത്രികാല കർഫ്യൂ നിലവിൽ വന്നു. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടയ്ക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തെ ഒമിക്രോൺ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് അവലോകന യോഗം ചേരും. കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് യോഗം ചർച്ച ചെയ്യും. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജനും തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദും ചേരുന്നുണ്ട്. നിതിൻ അംബുജനിലേക്ക്. നിതിൻ, രാജ്യത്ത് ആശങ്കാജനകമായ വിധം കോവിഡ് കണക്കുകൾ വർദ്ധിക്കുകയാണെന്ന്, 37,000 കടന്നിരിക്കുകയാണ് പ്രതിദിന കോവിഡ് കണക്കുകൾ. നഗരപ്രദേശങ്ങളിൽ സ്ഥിരീകരിക്കുന്ന കോവിഡുകളിൽ ഏറെയും ഒമിക്രോൺ കൂടിയാണ്. ആശങ്ക നിലനിൽക്കുന്നുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം? ജോൺ, ഓരോ പുതിയ വകഭേദങ്ങളാണ് രാജ്യത്ത് തരംഗത്തിന് സാധ്യത എന്നാണ് ഇപ്പോൾ എൻകെ അറോറ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ ഒമിക്രോൺ വകഭേദമാണ് രാജ്യത്ത് ഒരു മൂന്നാം തരംഗത്തിന് ഇടയാക്കിയിരിക്കുന്നത്. അതിന്റെ ഒരു പ്രകടമായ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ചത്തെ രാജ്യത്തെ കോവിഡ് കണക്കുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യം. 115 ദിവസങ്ങൾക്ക് ശേഷമാണ് രാജ്യത്തെ പ്രതിദിന കോവിഡ് രോഗികൾ 37,000 മുകളിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ മെട്രോ നഗരങ്ങളായ മുംബൈ, കൊൽക്കത്ത, ഡൽഹി എന്നിവിടങ്ങളിൽ സ്ഥിരീകരിക്കുന്ന കേസുകളിൽ 75% ഒമിക്രോൺ ആണെന്ന് വ്യക്തമായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ രാജ്യം ഇപ്പോൾ മൂന്നാം തരംഗത്തിലാണെന്നാണ് ഇപ്പോൾ കോവിഡ് ടാസ്ക് ഫോഴ്സ് തലവൻ എൻ കെ അറോറ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, നേരത്തെ കോവിഡ് സ്ഥിരീകരിക്കുന്ന ദേശീയതലത്തിൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന കേസുകളിൽ 12% ഒമിക്രോൺ വകഭേദമെങ്കിൽ നിലവിൽ അത് 28% മുകളിലാണ് ദേശീയ സാഹചര്യം നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ രാജ്യം ഒരു ഒമിക്രോൺ വകഭേദത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ മൂന്നാം തരംഗത്തിലാണെന്ന് എൻ കെ അറോറ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ അത് ശരിവെക്കുന്ന കണക്കാണ് പ്രതിദിന കോവിഡ് കണക്കാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. പ്രധാനമായും മഹാരാഷ്ട്ര, ഡൽഹി, ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നീ 5 സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം ഏകദേശം 25,000 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത വേണം എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒമിക്രോൺ കേസുകൾ 1,900 അടുക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ രോഗബാധയുള്ളത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഡൽഹി, പിന്നീട് കേരളം, ഗുജറാത്ത്, രാജസ്ഥാൻ, തമിഴ്നാടു എന്നിങ്ങനെയാണ് ഈ സംസ്ഥാനങ്ങളുടെ കണക്ക്. ഇവിടെയെല്ലാം തന്നെ 100 മുകളിലാണ് ഒമിക്രോൺ കേസുകൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം സൂക്ഷ്മമായി തന്നെയാണ് ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുന്നത്. ഇന്ന് ഡൽഹിയിൽ നിർണായക യോഗം ചേരുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ് ചേരുന്നത്. സമാനമായ യോഗം മഹാരാഷ്ട്രയിലും ചേരുന്നുണ്ട്. എന്തായാലും പഞ്ചാബ് ഇപ്പോൾ അല്പം മുമ്പാണ് നിയന്ത്രണം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. രാത്രികാല കർഫ്യൂ പ്രഖ്യാപിച്ചു. രാത്രി 10 മുതൽ രാവിലെ 5 മണി വരെയാണ് കർഫ്യൂ. സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അടയ്ക്കാനാണ് തീരുമാനം. ബംഗാളിലും ഡൽഹിക്കും ശേഷമാണ് പഞ്ചാബ് അത്തരമൊരു തീരുമാനം സ്വീകരിക്കുന്നത്. അത് മാത്രമല്ല, ബാറുകൾ, അതോടൊപ്പം തന്നെ മാളുകൾ എന്നിവയെല്ലാം തന്നെ 50% ആളുകളെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. കൂടാതെ എ സി ബസ്സുകളിൽ 50% യാത്രക്കാരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ ഇപ്പോൾ പഞ്ചാബ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. മൂന്നാം തരംഗത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകുമെന്നാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കാരണം രണ്ടാം തരംഗത്തിൽ നമ്മൾ കണ്ടതാണ് പ്രതിദിന കണക്ക്. കേരളം പോലുള്ള സംസ്ഥാനം ഒരു ദിവസം തന്നെ 100,000+ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലും നമുക്കറിയാം. മരണനിരക്കും വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. ഈ മൂന്നാം തരംഗം എത്രത്തോളം ആശങ്കപ്പെടുന്നുണ്ടോ? അതോ ഒരു വലിയ തോതിലുള്ള ഒരു, കാരണം ഒമിക്രോണിൽ കാര്യമായ ഒരു മരണനിരക്ക് പൊതുവെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, മറ്റു പല രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അത്തരത്തിൽ രണ്ടാം തരംഗം പോലെയുള്ള ആശങ്ക മൂന്നാം തരംഗത്തിൽ ഉണ്ടാകുമെന്നാണോ വിലയിരുത്തപ്പെടുന്നത്? ടോം, ഇതിൽ മരണനിരക്ക് താരതമ്യേന കുറവാണെങ്കിൽ പോലും പ്രതിദിന കേസുകൾ കുതിച്ചുയരും എന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് ഇപ്പോൾ രോഗബാധ രൂക്ഷമായി നിൽക്കുന്നത്. മുംബൈയിൽ മാത്രം പ്രതിദിനം 20,000 കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ ഇടയുണ്ടെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.